السلام عليكم ورحمة الله وبركاته. തുടക്കത്തിലേ തന്നെ പറയട്ടെ, ദൈവ ചെയ്ത് ഒരു മദ്രസ ഉസ്താദുമാരും ഞാൻ അടക്കമുള്ള ഒരു ഉസ്താദുമാരും ഒരു കുട്ടികളെയും അത് ഏത് രക്ഷകർത്താക്കൾ പറഞ്ഞാലും ശരി വടിയെടുത്ത് ഇനി തല്ലാൻ നിൽക്കരുത്. അത് തല്ലിയാൽ പിന്നീട് അത് കേസായി. കേസ് എന്ന് പറഞ്ഞാൽ വെറും കേസല്ല, പോക്സോ കേസാണ്, പീഡന കേസാണ്. അവസാനം പോലീസായി, വാർത്താ മാധ്യമങ്ങളായി, പിന്നെ ജയിലായി, പിന്നെ കേസായി, അങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് സാഹചര്യം എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടു, നാല് മദ്രസ അധ്യാപകർ ചേർന്ന് ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. കേട്ട പാതിരി കേൾക്കാത്ത പാതി പോലീസ് ഏമാന്മാര് വാർത്താ മാധ്യമങ്ങളുമായി നാല് അധ്യാപകരെയും അറസ്റ്റ് ചെയ്തു. പോക്സോ കേസ് ചേർത്ത് അവരെ അറസ്റ്റ് ചെയ്തു. നമ്മളൊക്കെ വളരെ ഞെട്ടലോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തർ. അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോഴാണ് ഇന്ന് വാർത്ത നേരെ തലതി കീഴായിട്ട് മറിയുന്നത്. സ്കൂളിൽ അധ്യാപിക കുട്ടീനെ വിളിച്ചിരുത്തി കൗൺസിലിംഗ് ചെയ്യുമ്പോഴാണ് കുട്ടി പറഞ്ഞത് ഉസ്താദ് എന്നെ വടിയെടുത്ത് അടിച്ചു എന്ന്. കേട്ട മാതിരി ഇവർ നേരെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയറിനെയും അതുപോലെ പോലീസിനെയൊക്കെ വിളിച്ചറിയിച്ച് സംഭവം. പോലീസ് സ്റ്റേഷനിൽ നിന്നും ആളുകൾ വന്നു, ഉസ്താദുമാരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ വാർത്താ മാധ്യമങ്ങളിൽ ചേർത്തതോ അധ്യാപകർ ചേർന്ന് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്ന്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ ഉസ്താദ്മാരുടെ ജീവിതം പോയില്ലേ, നാണക്കേടിലായില്ലേ, ഇത്രയും വർഷം അതും പ്രായം ചെന്ന ഉസ്താദുമാര് കഷ്ടപ്പെട്ട് ആ കുട്ടികളെ. എന്തിനാ നമ്മൾ ആ കുട്ടികളെ ഇനി അടിക്കാൻ പോകുന്നത്? ആ കാലമൊക്കെ കഴിഞ്ഞു, അടിച്ചു പഠിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തതിന്റെ പേരിലോ പഠിക്കാത്തതിന്റെ പേരിലോ ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായി കയ്യിലൊരു ചെറിയ അടി കൊടുക്കൽ സാധാരണയായി പണ്ടുകാലം മുതലേ ഉള്ള ഒരു പതിവാണ്. അങ്ങനെ വരുമ്പോ ആ പഠിത്തത്തിനോട് കുട്ടിക്കൊരു ആത്മാർത്ഥത ഉണ്ടാവുകയും ആ കുട്ടി പഠിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെയാണ് ചില ഉസ്താദുമാര് ചില അധ്യാപകർ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വടി കയ്യിലെടുക്കാറുണ്ട്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവ ചെയ്ത് ഒരു ഉസ്താദുമാരും ഇനി എത്ര കമ്മിറ്റിക്കാർ പറഞ്ഞാലും ശരി, അധ്യാപകർ പറഞ്ഞാലും ശരി, അതുപോലെ തന്നെ മാതാപിതാക്കൾ പറഞ്ഞാലും ശരി, കുട്ടികളെ വടിയെടുത്തിനി തല്ലാൻ നിൽക്കരുത്. അവരടുത്തിരുന്ന് പഠിപ്പിക്കുകയും വേണ്ട, ഒരല്പം ദൂരോട്ട് മാറി നിന്ന് പഠിപ്പിച്ചാൽ മതി, അതിനത്രയുള്ള ആത്മാർത്ഥത കാണിച്ചാൽ മതി എന്നാണ് ഓരോ സംഭവങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളുടെയും രക്ഷകർത്താക്കൾ വന്നിട്ട് പറയും, സാറെ എന്റെ കുട്ടീനെ എത്ര വേണമെങ്കിലും തല്ലിക്കോ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്, എന്ത് വേണം പഠിപ്പിച്ചു പഠിപ്പിക്കുന്ന വിഷയത്തിൽ എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന ഉസ്താദിന് ആത്മാർത്ഥതയാണോ? ഉസ്താദ് എന്ത് ചെയ്യും? ചിലപ്പോൾ ആത്മാർത്ഥതയുടെ പേരിൽ ഒരു ചെറിയ അടി കൊടുത്തെന്നിരിക്കും. പക്ഷേ വരുന്ന വാർത്തകളും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും നമ്മളത് ചെയ്യരുത്. ഇത്ര ആത്മാർത്ഥത നമുക്കിനി വേണ്ട എന്നാണ് ആ സംഭവം നമുക്ക് തെളിയിച്ചു തരുന്നത്. ആ നിരപരാധികൾക്ക് ഇനി എവിടെ ജോലി കിട്ടും? അവരുടെ അഭിമാനത്തിന് ആര് സമാധാനം പറയും? ആര് മറുപടി പറയും? ഈ അധ്യാപകർ പറയോ? നാട്ടുകാർ പറയോ? പോലീസുകാർ പറയോ? വാർത്താ മാധ്യമങ്ങൾ പറയോ? ഉസ്താദുമാരെന്ന് കേട്ടപ്പോഴേ ചില ആളുകൾക്ക് ഹാലിളകി. ഓഹ്, പിന്നെ അങ്ങോട്ട് ചാനൽ ചർച്ചകളായി, പിന്നെ പുരോഗമന ചിന്താഗതികളുള്ള ടീച്ചർമാരുണ്ട്, അതുപോലെ യുക്തിവാദി സാറുമാരുണ്ട്, പിന്നെ പൊങ്കാലയിടലായി, പിന്നെ അത് കഴിക്കലായി. ഇങ്ങനെയൊക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഓരോരുത്തരോടും പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ വളരെയധികം ഈ കാലഘട്ടത്തെ ശ്രദ്ധിക്കണം. ആത്മാർത്ഥത നമുക്ക് വേണം വേണ്ട എന്നല്ല, പക്ഷെ വടിയെടുത്തുള്ള ആത്മാർത്ഥത ഇനി വേണ്ട. കാലം അവർക്ക് മാപ്പ് കൊടുക്കട്ടെ. അവരും ഒരു അധ്യാപികയല്ലേ, ശിക്ഷണം എന്ന രീതിയിൽ അവരും ഒരു പക്ഷേ തല്ലിയിട്ടുണ്ടാകുമല്ലോ. തല്ലിയിട്ടില്ല എന്ന് അവർക്ക് പറയാൻ പറ്റുമോ? ആ ഭാഗമായിട്ട് അടിച്ചതിന്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നാല് ഉസ്താദുമാര് ക്രൂശിക്കപ്പെട്ടത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ് ഈ സംഭവം. ഓരോ ഉസ്താദുമാരും ഇതിൽ നിന്നും ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും പള്ളിയിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ കമ്മിറ്റിക്കാരുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പോകേണ്ടി വന്നാൽ പിന്നീട് അവിടെ പറയുന്ന വാർത്ത എന്തെന്നറിയോ? ഉസ്താദുമാര് കുട്ടികളെ മാനസിക ശാരീരികമായി പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാവരും അല്ല കേട്ടോ, വളരെ ചുരുക്കം. ഇങ്ങനെയൊക്കെയുള്ള കാലത്ത് ഉസ്താദ് പണിയൊക്കെ സൈഡിലേക്ക് സൈഡ് ജോലിയാക്കി മാറ്റണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. വേറെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ഖൈറായിട്ട് റാഹത്തായിട്ട് നാലാളുടെ വായിലിരിക്കൽ കേൾക്കാതെയും, അതുപോലെ തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ദീനീ ഖിദ്മത്താണ്, നിസ്വാർത്ഥമായ സേവനമാണ്. അത് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. അത് വേണ്ടെങ്കിൽ രക്ഷകർത്താക്കൾക്കും നാട്ടുകാർക്കും വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണെന്ന് ഈ പാടുപെടണം? പഠിപ്പിച്ചാൽ മതി, വേണമെങ്കിൽ അവർ പഠിക്കട്ടെ എന്ന ചിന്തയിലൂടെ നമ്മളിനി സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
നീതി അവർക്ക് ലഭ്യമാകട്ടെ. ആ കുട്ടിക്ക് മാതാപിതാക്കൾക്കും രക്ഷകർത്താക്കൾക്കും എല്ലാം അല്ലാഹു ഇസ്സത്തും സമാധാനവും ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവരെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരെ കാലം ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരില്ല. നിങ്ങൾ കളിക്കുന്നത് ദീനോടാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.